ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു യാത്രയ്ക്കല്ല, ഒരു ഗാഡ്ജറ്റിനെ കുറിച്ച് പറഞ്ഞു തരാനാണ്. ഒരു മിനി ലാപ്ടോപ്പ് Zednote 2 എന്ന് പറഞ്ഞ ഒരു US ബേസ്ഡ് കമ്പനിയുടെ പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ബോക്സ് ചെയ്യാൻ പോകുന്നത് Zednote 2 എന്ന് പറഞ്ഞ ഒരു മിനി ലാപ്ടോപ്പ് വിത്ത് ടാബ്ലറ്റ്, അല്ലെങ്കിൽ അത് ടാബ്ലറ്റായിട്ടും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ മിനി ലാപ്ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഇത് ഞാൻ ഓർഡർ ചെയ്തത് നമ്മുടെ സ്വന്തം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇന്നാണ് എനിക്ക് ഡെലിവറി ചെയ്തത്. അപ്പോൾ ഞാൻ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമുക്കതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ബോക്സിൻ്റെ മുകളിൽ കുറച്ച് സ്പെക്ക് അവർ കൊടുത്തിരിക്കുന്നുണ്ട്. ഇൻ്റൽ ക്വാഡ് കോറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ 13.3 ഇഞ്ച് ഉണ്ട്, IPS പാനലാണ്, ടച്ച് സ്ക്രീൻ, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നുണ്ട്. മെയിൻ അഡ്വാൻറ്റേജ് 8000 mAh ബാറ്ററി ഉണ്ട്. അത് അറൗണ്ട് ഒരു 5 or 6 hour ബാക്കപ്പ് ബാറ്ററി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ്, ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെയുള്ളതെന്നുള്ളത് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. വാൾ ചാർജർ, യൂസർ ഗൈഡ്, വാറണ്ടി ഗൈഡ്. ഇതാണ് നമ്മുടെ സാധനം. മീഡിയം ബോക്സ് ആയിരുന്നു. ഇവിടെ ലൈഫിൻ്റെ സ്റ്റിക്കറൊക്കെ കാണാണ്ട്. അപ്പോൾ അത് തുറന്നു. ഞാൻ ടോപ്പ് ബോക്സ് നീക്കി. അപ്പോൾ നല്ല സുന്ദരമായ ഒരു കവറിൽ Zednote 2 പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ എന്തായാലും പ്ലാസ്റ്റിക് കവറൊക്കെ മാറ്റി. ഇതാണ് നമ്മുടെ Zednote 2. നല്ല സ്ലിമ്മാണ്, വെയിറ്റ് അധികമൊന്നുമില്ല. പിന്നെന്താ, കാണാൻ നല്ലൊരു രസമുണ്ട് കാണാൻ. 2 USB പോർട്ട് വരുന്നുണ്ട്, പിന്നെ ഒരു HDMI, പിന്നെ ഒരു ചാർജർ പോർട്ട്, ദെൻ ഒരു കീബോർഡ് ലോക്കിംഗ് കീ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു മെമ്മറി കാർഡ് റീഡർ ഉണ്ട്. പിന്നെ നമ്മുടെ ഹെഡ്ഫോൺ കുത്തുള്ള ഓക്സ്, എല്ലാറ്റിനും വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഔട്ടർ, അല്ലെങ്കിൽ അതിൻ്റെ വരുന്ന പോർട്ടുകളെല്ലാം. പിന്നെ നല്ലൊരു പേര് കൊടുത്തിട്ടുണ്ട്, സെറ്റ് എന്ന് പറഞ്ഞിട്ട് അത് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലൊരു കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ, താഴ്ഭാഗത്ത് ഇൻ്റൽ ഇൻസൈഡാണ് യൂസ് ചെയ്തിരിക്കുന്നത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പീക്കറിൻ്റെ സ്ലോട്ട് കാണാനുണ്ട്. സ്റ്റീരിയോ ആണ് സ്പീക്കർ. എന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്തോ. നേരത്തെ ബോക്സിൻ്റെ മുകളിൽ പറഞ്ഞിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മുടെ ലാപ്പ് കണ്ടു, ദെൻ അതേ ഒരു ബോക്സ് കാണാനുണ്ട്. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കിയത്. അതിൽ വാറണ്ടി കാർഡ് വരുന്നുണ്ട്. പിന്നെ യൂസർ മാനുവൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷുണ്ട്. 2 യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് അറബിക് യൂസർ മാനുവലും ഇംഗ്ലീഷ് യൂസർ ഗൈഡും. 2 യൂസർ ഗൈഡ് ഉണ്ട്. ദെൻ വാറണ്ടി കാർഡ്. ഒരു ബോക്സ് കാണാനുണ്ട്. ബോക്സിൻ്റെ അകത്താണ് എനിക്ക് തോന്നുന്നത് ചാർജർ ഇരിക്കുന്നത്. ജസ്റ്റ് നോക്കാം. ചാർജർ അതിൻ്റെ അകത്ത് തന്നെയായിരുന്നു. അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇൻപുട്ട് വോൾട്ടേജ്, ഔട്ട്പുട്ട് 5 വോൾട്ട്, 3 ആംപിയർ. അപ്പോൾ എനിക്ക് തോന്നുന്നു US മെയ്ഡ് അഡാപ്റ്റർ ആയതുകൊണ്ട് നമുക്കൊരു കൺവേർട്ടർ മേടിക്കേണ്ടി വരും. അപ്പോൾ ഇന്ത്യൻ മെയ്ഡ് കൺവേർട്ടർ കിട്ടും. അധികം വിലയൊന്നുമില്ല. എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട്. അവരെ പേര് കൊടുത്തിട്ടുണ്ട് ചാർജറിൻ്റെ മുകളിൽ. അപ്പോൾ ഇതൊക്കെയാണ് ചാർജർ. ചാർജറിൻ്റെ വയർ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 3 മീറ്റർ, 2 to 3 മീറ്റർ വയർ അവർ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയത്, ബോക്സിൻ്റെ അകത്തുനിന്ന് കിട്ടിയത്. ബാക്കി കാര്യങ്ങളുണ്ടെങ്കിൽ ചാർജർ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സോക്കറ്റ്സിൽ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൺവേർട്ടർ വേണം. അപ്പോൾ കൺവേർട്ടർ ഞാൻ എന്തായാലും ഒരെണ്ണം മേടിച്ചു. ഇതിനധികം വിലയൊന്നുമില്ല, 50 രൂപ നിലവിൽ. പല ടൈപ്പ് കൺവേർട്ടറുകൾ, കൺവേർട്ടർ എന്ന് പറഞ്ഞാൽ സ്ക്വയർ ടു റൗണ്ട് കൺവേർട്ടർ കിട്ടും. അപ്പോൾ ഈ കൺവേർട്ടർ കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് സുഖമായിട്ട് യൂസ് ചെയ്യാം. ഓൺ ചെയ്ത് നോക്കാം. തുറന്ന് എവിടെയാണ് ഓൺ ബട്ടൺ, അമർത്തി പിടിക്കുക. അപ്പോൾ ഒരു ബ്ലൂ ലൈറ്റ് തെളിഞ്ഞു വന്നു. അതുപോലെ തന്നെ കമ്പനി ലോഗോ തെളിഞ്ഞു വന്നിട്ടുണ്ട്. കമ്പനി ലോഗോ ലൈഫ് ഡിജിറ്റ് എന്ന് കാണിക്കുന്നുണ്ട്.
ഇത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം യൂസ് ചെയ്തിരിക്കുന്നത് വിൻഡോസ് 10 ആണ്. അപ്പോൾ സിസ്റ്റം ഓണായി വന്നു. നമ്മളിനി മെനുവിലേക്കൊക്കെ പോകാം. വിൻഡോസ് 10 യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒക്കെ, അതൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മുടെ പാനൽ 13.3 ഇഞ്ച് പാനലാണ് വരുന്നത്, IPS പാനൽ. ഇത് ടച്ച് സ്ക്രീനാണ്, നല്ല സ്മൂത്ത് ടച്ചിങ് ആണ് കിട്ടുന്നത്. അല്ല ടച്ചിങ് എല്ലാം നല്ല സ്മൂത്താണ്. പാനൽ അത്യാവശ്യം നല്ല പാനലാണ്, സ്റ്റാൻഡേർഡ് പാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് കീബോർഡ് ഇവിടുന്ന് തന്നെ യൂസ് ചെയ്യാം. കീബോർഡ് യൂസ് ചെയ്ത് ഞാൻ നമ്മുടെ പെയിൻറ്റ് ടൂള് ടൈപ്പ് ചെയ്തു, കിട്ടി. അപ്പോൾ തുറന്ന് നോക്കിയൊക്കെ സെലക്ട് ചെയ്തു, പെയിൻറ്റ് ടൂൾ ഓപ്പണായി. ഇതെല്ലാം നല്ല സ്മൂത്താണ്, ഡ്രോയിങ് എല്ലാം വരയ്ക്കാനെല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇത് നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ ബേസിക്കായിട്ട് വേണ്ട സോഫ്റ്റ്വെയർസ് എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കിയിരുന്നപ്പോൾ എക്സൽ ഉണ്ട്. പിന്നെ ഏതൊക്കെയാണ് നമുക്ക് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്ലിപ്കാർട്ടിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ അതിൽ ഇൻബിൽറ്റ് ആണ്. പിന്നെ ഓഫീസ്, വേർഡ് അങ്ങനെയുള്ള എല്ലാം ഇതിൽ ഓൾറെഡി സ്റ്റോർഡ് ആണ്. നമ്മൾ അതിന് വേണ്ടി ഇൻസ്റ്റാളേഷനും നമ്മൾ ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ സ്കൈപ്പ്, അങ്ങനെ സിറ്റി നോട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ഇൻബിൽറ്റ് ആണ്. അഡീഷണൽ സോഫ്റ്റ്വെയർസ് വേണമെങ്കിൽ മാത്രം. മെയിൻലി ഇത് നമ്മുടെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസൻറ്റേഷൻ, അതുപോലെ വേർഡ്, അതിനെല്ലാം ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിനി വേറെ അഡീഷണൽ ആയിട്ടൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ബാക്കിയുള്ള ഫീച്ചേഴ്സിലേക്ക് പോവാം. അപ്പോൾ ഇനി സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഒരുവിധം ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നുണ്ട്. സിസ്റ്റം, ഡിസ്പ്ലേ, നോട്ടിഫിക്കേഷൻ, നെറ്റ്വർക്ക്, അതുപോലെ ആപ്ലിക്കേഷൻസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാറ്ററി, അതുപോലെയുള്ള കാര്യങ്ങൾ, സ്റ്റോറേജ്, ഇതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാം. സിസ്റ്റം എടുത്തു. ദെൻ ബാറ്ററി ഇപ്പോൾ 95% ഉണ്ട്. 4 hours 30 minutes നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റോറേജ് വരുന്നത് 32 GB ആണ് ഇൻ്റർണൽ വരുന്നത്. അപ്പോൾ അതിൽ ഇനി നമുക്ക് 11.4 GB യൂസ് ചെയ്യുന്നതിന് ബാക്കി ബാലൻസ് എടുക്കുന്നുണ്ട്. അത്യാവശ്യം വീഡിയോസും ഫയൽസും എല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ റാം വരുന്നത് 2 GB DDR3 ആണ്. ഡിസ്പ്ലേനെ കുറിച്ച് പ്രത്യേകിച്ച് ഇതിലൊന്നും പറയുന്നില്ല. IPS പാനലാണ്. ഇത് ഫുൾ റെസൊല്യൂഷൻ 1920x1080 ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി വേറെ കുറേ ഡയമെൻഷൻ റെസൊല്യൂഷൻസ് കൊടുത്തിരിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ളത് നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് വയ്ക്കാം. എന്തായാലും ഞാൻ ഇപ്പോൾ 1920 തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ കിടക്കട്ടെ. പിന്നെന്താ, ടാബ്ലറ്റ് മോഡ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അതിലേക്കൊക്കെ പോവാം. അപ്പോൾ ഇനി അടുത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ Zednote 2 ലാപ്പ് വരുന്നത്. അപ്പോൾ ഇതിന് തീരെ വെയിറ്റ് ഒന്നും ഇല്ല, നല്ല സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാം. നമുക്ക് പ്രസൻറ്റേഷൻ ടൈമിലൊക്കെ എടുത്തു പോകാനൊക്കെ എളുപ്പമാണ്. മറ്റുള്ള സിസ്റ്റത്തെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. 1.45 kg ആണ് വരുന്നുള്ളൂ ഇതിന്. അപ്പോൾ ഇനി നമുക്ക് ടാബ്ലറ്റ് മോഡിലേക്ക് പോവാം. ഇതിന് ഇത് 360 ഡിഗ്രി ഫോൾഡബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്യുന്ന ഇവിടെ ലോക്കിംഗ് ബട്ടൺ ഉണ്ട്. ഈ ലോക്കിംഗ് ബട്ടൺ എന്ന് പറഞ്ഞാൽ കീപാഡും മൗസും ലോക്ക് ചെയ്തിട്ട് വേണം നമ്മൾ സിസ്റ്റം ടാബ്ലറ്റ് മോഡിലേക്ക് ആക്കാൻ. ഞാനിവിടെ ലോക്കിംഗ് ബട്ടൺ ലോക്ക് ചെയ്തതിന് ശേഷം ടേൺ ചെയ്തു നമ്മൾ ടാബ്ലറ്റ് മോഡിലേക്കായി. അപ്പോൾ ഓട്ടോമാറ്റിക് സ്ക്രീനിൽ നമ്മുടെ ഏതാണ് പൊസിഷൻ, ആ പൊസിഷനിലേക്ക് സ്ക്രീൻ മാറിക്കഴിഞ്ഞു. നമുക്കിപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാം. അപ്പോൾ ആ പൊസിഷനിലേക്ക് സ്ക്രീൻ ചേഞ്ചായി. പിന്നെ ഇങ്ങനെ വേണം ഏത് പൊസിഷനിലായാലും സ്ക്രീൻ ആ പൊസിഷനിലോട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കും. നല്ല സ്മൂത്താണ്. അപ്പോൾ ഇതാണ് ടാബ്ലറ്റ് മോഡ്. ഫുള്ള് 360 ഡിഗ്രി തിരിഞ്ഞ് ടാബ്ലറ്റ് മോഡിലോട്ട് വരും. ബാക്കിൽ ഇങ്ങനെ കാണാം. ഇതൊക്കെയാണ് ഈ ടാബ്ലറ്റ് മോഡിനെ കുറിച്ച് പറയാനുള്ളത്. നോട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോട്ട്സൊക്കെ വായിക്കണമെങ്കിലൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് നമുക്ക് വായിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ടാബ്ലറ്റ് മോഡ്. വീണ്ടും ഞാൻ ലാപ്ടോപ്പ് മോഡിലേക്ക് മാറ്റുമ്പോൾ അങ്ങനെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ സ്ക്രീന് സിസ്റ്റം മോഡിലേക്ക് വന്നു. ദെൻ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ലോക്ക് ബട്ടൺ ഉണ്ട്. ലോക്ക് ബട്ടൺ വീണ്ടും റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ
സിസ്റ്റം മോഡായി, കീബോർഡ് ആക്റ്റീവായി. അപ്പോൾ നമുക്ക് പിന്നെ വീണ്ടും ലോഗിൻ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫിംഗർ പ്രിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാരണം ഫിംഗർ പ്രിൻറ്റ് തൊട്ടാലും മതി, അല്ലെങ്കിൽ പാസ്വേഡ് അടിച്ച് ലോഗിൻ ആവുന്നതാണ്. ബേസ്ഡ് കമ്പനി ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി സിസ്റ്റത്തിൻ്റെ മുകളിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫിനിഷിംഗ് ആയാലും എല്ലാ കാര്യത്തിലും അവർ അതിൻ്റേതായിട്ടുള്ള ഗുണനിലവാരം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫിംഗർ പ്രിൻ്റ് ആയാലും ഹൈലി സെൻസിറ്റീവാണ്. എന്തായാലും ഇത്രയും റേറ്റ് കുറവില്ല. അതായത് ഞാൻ എടുത്തത് 15,500 റുപ്പീസിനാണ്, അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇപ്പോൾ അതിൻ്റെ വില കുറച്ച് കൂടിയുണ്ട്, ഇപ്പോൾ 16,500 റുപ്പീസായി. എന്നാലും ഈ ഒരു റേഞ്ചിൽ ഇത്രയും നല്ലൊരു സ്പെക്കിൽ നമുക്കൊരു സിസ്റ്റം കിട്ടുക പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ ടൈപ്പ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതല്ല, ഓൾമോസ്റ്റ് എല്ലാ പ്രോഗ്രാംസ് ആപ്ലിക്കേഷൻസ് ലോഡ് ചെയ്യാൻ പറ്റും. അതിന് പറ്റിയൊരു സിസ്റ്റം തന്നെയാണ് ഈ Zednote 2. അത് എല്ലാ കാര്യത്തിലും, ഇപ്പോൾ ടാബ്ലറ്റ് മോഡലായാലും അതുപോലെ തന്നെ ലാപ്ടോപ്പ് മോഡലായാലും നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ബാറ്ററി ബാക്കപ്പ് ആയാലും അറൗണ്ട് 5 hours to 6 hours നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ 13.3 ഇഞ്ച് ആയതുകൊണ്ട് അത്ര ചെറുതുമല്ല, എന്നാലും അത്ര വലുതുമല്ല, നമുക്ക് കോമ്പാക്റ്റബിൾ ആണ്. നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ ഭയങ്കര സുഖമാണ്. ബാഗിൽ വെക്കാനായാലും ഒരു ബുക്കിൻ്റെ കനം തന്നെ ഉള്ളൂ നമ്മുടെ Zednote 2. എനിവേ, എനിക്ക് ഈ പ്രൊഡക്റ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇനി ഇത് യൂസ് ചെയ്ത് നോക്കണം. റിവ്യൂസൊന്നും ഞാൻ അധികം കണ്ടില്ല ഫ്ലിപ്കാർട്ടിൽ, കമ്പനി റിവ്യൂ മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാനായിരിക്കും ഫസ്റ്റ് റിവ്യൂ ഇടുന്നതെന്ന് വിചാരിക്കുന്നു ഫ്ലിപ്കാർട്ടിൽ. ഞാൻ ഈ പ്രൊഡക്റ്റിന് റിവ്യൂ ഒന്നും കണ്ടില്ല. എനിവേ, എന്തായാലും ഞാൻ യൂസ് ചെയ്ത് നോക്കട്ടെ. താങ്ക് യു.